നോർമലി നമ്മൾ വീട് ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന പലതരത്തിലുള്ള പ്ലഗ് ആൻഡ് പ്ലേ വാക്യൂം ക്ലീനേഴ്സ് വെച്ചിട്ടാണ്. നമുക്കിത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. ഇത് വൈഫൈ കണക്ട് ചെയ്യുന്ന സ്മാർട്ട് ആപ്പ് വഴി നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. നമ്മൾ ജസ്റ്റ് വീട്ടിലുള്ള വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വീട് അത് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി നമുക്ക് തരും. കാരണം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ചാർജ് കുറയുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ക്ലീനിങ് സ്റ്റോപ്പ് ചെയ്തിട്ട് അതിന്റെ ചാർജിങ് സ്റ്റേഷൻ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ പോയി തനിയെ ചാർജിങ്ങിന് കയറിയിരിക്കും. അതേപോലെ തന്നെ ഇതിന് ഒരുപാട്